Hello everyone, welcome to Winners Classroom. Nyan Ramya. Winners Classroom enna channel le classukal ningalku ishtapadunnengil ee channel subscribe cheyyanne support cheyga. Adu pole ee class ningalku ishtapadunnengil like cheyyanum share cheyyanum marakkarathu. Pascal's law ye kurichu namukku koodalayitte ee video ilude manasilakka. Nammal ellavarum kandittundu ee oru upakaranam alle. വളരെ ചെറിയ ഒരു ലിവർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ വളരെ ഹെവി ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നു ഈ ഒരു മെഷീൻ. അതിൻ്റെ എല്ലാം റീസൺ പാസ്കൽസ് ലോ ആണ്. പാസ്കൽസ് ലോ ബേസ് ചെയ്തിട്ടാണ് ഇത്തരം യന്ത്രങ്ങൾ പ്രവർത്തിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ കാണുന്നൊരു കാര്യമാണ് ടൂത്ത് പേസ്റ്റിൽ നമ്മൾ എവിടെ ഞെക്കിയാലും ടൂത്ത് പേസ്റ്റ് പുറത്തേക്ക് വരും അല്ലേ. അതിൻ്റെ അറ്റത്ത് തന്നെ പോയി ഞെക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. അതായത് നമ്മൾ വേറെ കുറച്ച് മാറി അപ്ലൈ ചെയ്യുന്ന ഫോഴ്സ് പോലും നമ്മൾ വിചാരിക്കുന്ന ഭാഗത്തുകൂടെയാണ് ഔട്ട്പുട്ട് വരുന്നത്. മറ്റൊരു എക്സാമ്പിളാണ് ഹൈഡ്രോളിക് ജാക്ക്. കണ്ടോ, നമ്മുടെ വർക്ക്ഷോപ്പുകളിലെല്ലാം വെഹിക്കിൾസ് പൊക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ലിവറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്രയും ഹെവി ലോഡ് വരെ നമുക്ക് ഉയർത്തിയെടുക്കാൻ സാധിക്കുന്നു. അതിൻ്റെ എല്ലാം ബേസ് പാസ്കൽസ് ലോ ആണ്. പാസ്കൽസ് ലോയെ കുറിച്ച് ചുരുക്കി പറയുകയാണെങ്കിൽ ഇങ്ങനെ പറയാം, പ്രഷർ അറ്റ് എ പോയിൻ്റ് ഇൻ എ ഫ്ലൂയിഡ് ഈസ് ഈക്വൽ ഇൻ ഓൾ ഡയറക്ഷൻസ്. ഈ ഫിഗറിൽ കാണിച്ചിരിക്കുന്നതുപോലെ ലെഫ്റ്റ് സൈഡിലുള്ള ആ ചെറിയൊരു പോർഷൻ കണ്ടോ, ആ ചെറിയ പിസ്റ്റണിലേക്ക് നമ്മൾ ഫോഴ്സ് അപ്ലൈ ചെയ്യുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ ഫോഴ്സ് പെർ യൂണിറ്റ് ഏരിയ, അതാണ് എന്ത്, പ്രഷർ. നമ്മളവിടെ ബലം പ്രയോഗിച്ചപ്പോൾ ഒരു യൂണിറ്റ് ഏരിയയിൽ എന്തോരം ബലം വന്നിട്ടുണ്ടോ അത് അതേപോലെ റൈറ്റ് സൈഡിലോട്ടും ആപ്ലിക്കബിൾ ആണ്. അതായത് യൂണിറ്റ് ഏരിയയിൽ, യൂണിറ്റ് ഏരിയയിൽ എന്തുമാത്രം ബലം നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ടോ അതേ ബലം തന്നെ യൂണിറ്റ് ഏരിയയിൽ റൈറ്റ് സൈഡിലും ആപ്ലിക്കബിൾ ആണ്. അവിടെ ഏരിയ കൂടുതലാണ് കണ്ടോ, അവിടെ പിസ്റ്റണിൻ്റെ വലുപ്പം കൂടുതലാണ് എങ്കിലും നമ്മൾ ഇവിടെ അപ്ലൈ ചെയ്ത അതേ പ്രഷർ അങ്ങോട്ടും ആപ്ലിക്കബിൾ ആകുന്നു. അങ്ങനെയാണ് ആ പിസ്റ്റൺ അവിടെ നിന്ന് ഉയരുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, നമ്മൾ ഒരു ലിക്വിഡിലേക്ക് അല്ലെങ്കിൽ ഒരു ഫ്ലൂയിഡിലേക്ക് പ്രഷർ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് അതിൻ്റെ വോളിയത്തിന് യാതൊരു ചേഞ്ചും വരുന്നില്ല. ഈ ഒരു ഫിഗറിനെ ബേസ് ചെയ്ത് ആലോചിച്ചാൽ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ പ്രഷർ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഫോഴ്സ് കൊടുക്കുമ്പോൾ ലിക്വിഡിൻ്റെ ലെവൽ താഴേക്ക് പോകുന്നു. അവിടെ എന്തുമാത്രം വോളിയം താഴ്ന്നിട്ടുണ്ടോ അത്രയും വോളിയം തന്നെ റൈറ്റ് സൈഡിൽ ലിക്വിഡ് മുകളിലേക്ക് പോയിട്ടുണ്ടാവും അല്ലേ. നമ്മൾ ഇതിനു മുമ്പുള്ള വീഡിയോസിൽ അത് മനസ്സിലാക്കിയിട്ടുണ്ട്, വോളിയം ചേഞ്ച് വരുന്നില്ല. വോളിയം എന്തുമാത്രം താഴ്ന്ന് പോയിട്ടുണ്ടോ ലെഫ്റ്റ് സൈഡിൽ അതേ വോളിയം തന്നെ റൈറ്റ് സൈഡിൽ മുകളിലേക്ക് പോയിട്ടുണ്ടാവും. മാത്സ് ഉപയോഗിച്ചുകൊണ്ട് ഈ പാസ്കൽസ് ലോയുടെ വിശദീകരണം ഈ വീഡിയോയുടെ അവസാനം തരാം. അപ്പോൾ കൂടുതലായിട്ടത് ക്ലിയർ ആവും. ഈ ഫിഗറിൽ പറഞ്ഞിരിക്കുന്നത് പോലെ പാസ്കൽസ് ലോയുടെ ഡെഫിനിഷൻ ഇങ്ങനെയാണ്, പ്രഷർ അപ്ലൈഡ് ഓൺ വൺ പോയിൻ്റ് ഓഫ് ലിക്വിഡ് ട്രാൻസ്മിറ്റ്സ് ഈക്വലി ഇൻ ഓൾ ഡിറക്ഷൻസ്. ഒരു ലിക്വിഡിൻ്റെ ഒരു പോയിൻ്റിൽ അപ്ലൈ ചെയ്ത പ്രഷർ, പ്രഷർ എന്ന് പറഞ്ഞാൽ എന്താണ്, ഫോഴ്സ് പെർ യൂണിറ്റ് ഏരിയ. അപ്പോൾ ഒരു യൂണിറ്റിൽ അപ്ലൈ ചെയ്ത പ്രഷർ ഈക്വലായിട്ട് മറ്റ് ഡിറക്ഷനിലേക്കും ആപ്ലിക്കബിൾ ആണ്. ഈ ഫിഗറിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഒരു ബലൂണിൽ ഹോൾസ് ഇട്ടിട്ട് അതിൽ വെള്ളം നിറച്ചിട്ട് നമ്മൾ ഞെക്കിയാൽ എല്ലാ ഹോളിലൂടെയും വെള്ളം പുറത്തേക്ക് ചാടും അല്ലേ. ഒരു പ്ലാസ്റ്റിക് കവറിലാണെങ്കിലും നമുക്കിതുപോലെ ചെയ്ത് നോക്കാം, ഹോളിലുള്ള പ്ലാസ്റ്റിക് കവറിലോട്ട് വെള്ളം നിറച്ച് കഴിഞ്ഞ് ഞെക്കിയാൽ എല്ലാ ഹോളിലൂടെയും പുറത്തേക്ക് വെള്ളം ചാടി വരും. അപ്പോൾ ഇതിൻ്റെ എല്ലാം ബേസിക് റീസൺ എന്ന് പറയുന്നത് ആണ് പാസ്കൽസ് ലോ. ഇനി നമുക്ക് പാസ്കൽസ് ലോ ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിപ്പിക്കുന്ന കുറച്ച് ഡിവൈസസിനെ പരിചയപ്പെടാം. ഹൈഡ്രോളിക് ബ്രേക്ക് ഓഫ് വെഹിക്കിൾസ്, അതുപോലെ ഹൈഡ്രോളിക് ജാക്ക്. നമ്മളിപ്പോൾ ഫിഗർ കണ്ടിരുന്നു, ഹൈഡ്രോളിക് ജാക്കും ഹൈഡ്രോളിക് പ്രസ്സും, പിന്നെ എക്സ്കവേറ്റർ. ഇതിൻ്റെ എല്ലാം വർക്കിംഗ് പ്രിൻസിപ്പിൾ ചോദിച്ചാൽ അത് പാസ്കൽസ് ലോ ആണ്. ഇനി നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ തന്നിട്ടുള്ള ഈ ഒരു ഫിഗർ ഒന്ന് ശ്രദ്ധിച്ചു നോക്കാം. ഇവിടെ ഹൈഡ്രോളിക് ലിഫ്റ്റ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. ഇത് കണ്ടോ, ഈ ചെറിയ പിസ്റ്റൺ, ഈ ഒരു ചെറിയ പോർഷനിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്നത്, ഇവിടെയാണ് നമ്മൾ ഫോഴ്സ് അപ്ലൈ ചെയ്യുന്നത്. ഈ ചെറിയൊരു ഫോഴ്സ് കൊടുക്കുമ്പോഴത്തേക്കും അതൊരു വലിയ ഫോഴ്സായിട്ട് ഇവിടെ ആപ്ലിക്കബിൾ ആകുന്നു. ഈ ഇവിടെ കൊടുക്കുന്ന വെഹിക്കിൾ പൊങ്ങുന്നു. അതെങ്ങനെയാണെന്ന് ഒന്നും കൂടി ശ്രദ്ധിച്ച് നോക്കാം. ഇവിടെ അപ്ലൈ ചെയ്ത ഫോഴ്സ് F1 ആണ് നോട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു പോർഷൻ്റെ ഏരിയ A1. അപ്പോൾ ഇവിടെ അപ്ലൈ ചെയ്ത ഫോഴ്സ് പെർ യൂണിറ്റ് ഏരിയ, അതായത് പ്രഷർ, ഇവിടെ അപ്ലൈ ചെയ്ത പ്രഷർ എത്രയാണ്? പ്രഷർ എന്ന് പറയുന്നത് F1/A1 അല്ലേ. F1/A1 ആണ് നമ്മളിവിടെ അപ്ലൈ ചെയ്തിരിക്കുന്ന പ്രഷർ. ഇതേ പ്രഷറാണ് ഇങ്ങോട്ട് വരുന്നത് അല്ലേ.
ഇവിടെ ഏരിയ വളരെ കൂടുതലാണ്. ഈ കൂടിയ ഏരിയയിലേക്കാണ് ഈ പ്രഷർ വരുന്നത്. ഓക്കെ, ഇവിടുത്തെ പ്രഷർ എന്ന് പറയുന്നത് ഫോഴ്സ്, ഇവിടെ നമ്മൾ നോട്ടേറ്റ് ചെയ്തിരിക്കുന്നത് F2 എന്നാണ്. ഇവിടുത്തെ ഏരിയ ഏരിയ ഈ ഒരു പോർഷൻ്റെ ഏരിയ എന്ന് പറയുന്നത് A2 ആണ്. അപ്പോൾ ഇവിടുത്തെ പ്രഷർ എന്ന് പറയുന്നത് എന്തായിരിക്കും? F2/A2 ആയിരിക്കും ഇവിടുത്തെ പ്രഷർ. അപ്പോൾ പാസ്കൽസ് ലോ അനുസരിച്ച് ഇത് രണ്ടും ഈക്വൽ ആണ് അല്ലേ. ഈ രണ്ട് പോയിന്റിലും ഉണ്ടാകുന്ന പ്രഷർ ഈക്വൽ ആണ്. കാരണം ഇത് കണ്ടോ, സെയിം ഫ്ലൂയിഡ് സെയിം ലിക്വിഡാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇങ്ങോട്ട് ഞാനൊരു പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ സെയിം പ്രഷർ ഇതിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആപ്ലിക്കബിൾ ആണ് എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും ഇക്വേറ്റ് ചെയ്യാൻ പറ്റുമല്ലോ നമുക്ക്. അപ്പോൾ നമുക്കത് രണ്ടും ഒന്ന് ഇക്വേറ്റ് ചെയ്യാം. F1/A1 = F2/A2. ഇതാണ് പാസ്കൽസ് ലോ വെച്ച് പ്രോബ്ലംസ് ചെയ്യുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഇക്വേഷൻ. ഇനി നമുക്ക് ഈ F2 എന്തായിരിക്കുന്നു നോക്കാം. ഓക്കെ, F2 എന്തായിരിക്കുന്നു നോക്കാൻ ഞാൻ ഈ A2നെ നെക്സ്റ്റ് സൈഡിലോട്ട് മാറ്റുകയാണ്. A2 ഇപ്പോൾ ഡിനോമിനേറ്ററിലാണ്. അപ്പുറത്തോട്ട് പോകുമ്പോൾ എങ്ങോട്ട് പോകുന്നത്? ന്യൂമറേറ്ററിലേക്ക് പോകും അല്ലേ. ഈക്വൽ ടു സിമ്പിളിൻ്റെ അപ്പുറത്തെ സൈഡിലോട്ട് ഞാൻ കൊണ്ടുപോവാണ്. അപ്പോൾ F2 = ഈ A2 എങ്ങോട്ട് പോവും? ന്യൂമറേറ്റർ സൈഡിൽ, ന്യൂമറേറ്ററിലോട്ട് പോകും. ഈക്വൽ ടു സിമ്പിളിൻ്റെ അപ്പുറത്തോട്ട് പോകുമ്പോൾ അപ്പോൾ F1 × A2/A1 എന്നായി. കണ്ടോ, F2 = F1 × A2/A1. ഇതിൽ A2 എന്ന് പറയുന്നത് വെരി ലാർജ് വാല്യൂ ആസ് കമ്പയർഡ് ടു A1. കണ്ടോ, A1 വളരെ ചെറിയൊരു ഏരിയ, A2 എന്ന് പറയുന്നത് വലിയൊരു ഏരിയ. അങ്ങനെ ആകുമ്പോൾ ഈ A2/A1 എന്തായിരിക്കും? വളരെ വലിയൊരു നമ്പർ ആയിരിക്കും അല്ലേ. അതായത് ഈ ഒരു ഏരിയേനെ ഈ ഒരു ഏരിയ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ, കണ്ടോ ഇത് ചെറിയൊരു ഏരിയയും ഇത് വലിയൊരു ഏരിയയും, നമ്മൾ ഡിവൈഡ് ചെയ്താൽ വലിയൊരു നമ്പർ കിട്ടും. അപ്പോൾ ആ വലിയൊരു നമ്പർ കൊണ്ടാണ്, ലാർജ് നമ്പറാണ് നമുക്കിവിടെ കിട്ടുന്നത്, ലാർജ് നമ്പർ. ഈ ലാർജ് നമ്പർ കൊണ്ട് നമ്മുടെ F1 മൾട്ടിപ്ലൈ ചെയ്തതാണ് ആക്ച്വലി F2. മനസ്സിലായോ? നമ്മുടെ ഇവിടെ അപ്ലൈ ചെയ്ത ഫോഴ്സ്, ഇവിടെ കൊടുത്തത് ചെറിയൊരു ഫോഴ്സാണ്, പക്ഷേ ഇവിടെ എത്തുമ്പോഴത്തേക്കും അത് വലിയ ഫോഴ്സായിട്ട് ഫീൽ ചെയ്യാനുള്ള കാരണം ഇവിടുത്തെ ഏരിയ കൂടുതലാണ്. ഓക്കെ, ഏരിയ കൂടിയപ്പോൾ പ്രഷർ സെയിം ആണ്, പ്രഷർ സെയിം ആണ്. അപ്പോൾ ഏരിയ കൂടിയപ്പോൾ ഫോഴ്സ്, അപ്ലൈഡ് ഫോഴ്സ് കൂടി. ഇവിടെ നമ്മൾ കൊടുത്തത് ചെറിയൊരു ഫോഴ്സ് ആണെങ്കിലും ഇവിടെ എത്തിയപ്പോഴത്തേക്കും ഇഫക്റ്റീവ്ലി, കണ്ടോ A2/A1 വലിയ നമ്പർ ആയപ്പം ഇഫക്റ്റീവ്ലി നമുക്ക് വലിയൊരു ഫോഴ്സ് ഇവിടെ കിട്ടുന്നു. അതുകൊണ്ടാണ് ഇവിടെ വെഹിക്കിൾ പൊങ്ങി വരുന്നത്. ഓക്കെ, അപ്പോൾ പാസ്കൽസ് ലോ ബേസ് ചെയ്തിട്ടുള്ളൊരു പ്രോബ്ലം ടെക്സ്റ്റ് ബുക്കിൽ നെക്സ്റ്റ് പേജിൽ, ഇത് 17 പേജ് നമ്പർ 18 പേജിൽ ഒരു ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. നമുക്കതും കൂടി ചെയ്യാം. ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ, പേജ് 18 ടെക്സ്റ്റ് ബുക്കിൽ തന്നിട്ടുള്ള ക്വസ്റ്റ്യൻ. 2 tubes ഓഫ് ഡിഫറെൻറ്റ് ഏരിയ ഓഫ് ക്രോസ് സെക്ഷൻ ഫിൽ വിത്ത് എ ലിക്വിഡ് ആർ കണക്റ്റഡ്. അപ്പോൾ 2 tubes സെയിം ലിക്വിഡ് ഉണ്ട്, അവർ കണക്റ്റഡുമാണ്, അവരുടെ ഏരിയ ഡിഫറെൻ്റ് ആണ്. ഓക്കെ, ദ ഏരിയ ഓഫ് ക്രോസ് സെക്ഷൻ ഓഫ് സ്മോൾ പൈപ്പ് ഈസ് തന്നിട്ടുണ്ട്. അപ്പോൾ A1 എന്ന് ഞാൻ എഴുതുകയാണ് കേട്ടോ. ഇത് സ്മോൾ ആണ്, സ്മോൾ പൈപ്പാണെന്ന് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്മോൾ ഏരിയ ഇതാണ്, 0.001256, അത്രയും മീറ്റർ സ്ക്വയറാണ്. 4 cm ഡയമീറ്റർ ആ ട്യൂബിൻ്റെ വലുപ്പമാണ് തന്നിരിക്കുന്നത്. ആൻഡ് ദാറ്റ് ഓഫ് ലാർജ് വൺ, വലിയ ഏരിയ. ഓക്കെ, ബിഗ് A2 എന്ന് പറയുന്നത് 0.02096 m². അതാ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്, അതിൻ്റെ ഡയമീറ്ററും തന്നിട്ടുണ്ട്. കാൽക്കുലേറ്റ് ദ പ്രഷർ എക്സ്പീരിയൻസ്ഡ് ഓൺ ദ ലാർജ് പിസ്റ്റൺ ഇഫ് എ ഫോഴ്സ് ഓഫ് 10 N ഈസ് അപ്ലൈഡ് ഓൺ സ്മോൾ പിസ്റ്റൺ. അപ്പോൾ സ്മോൾ പിസ്റ്റണിൽ അപ്ലൈ ചെയ്ത ഫോഴ്സ് ആണല്ലേ, ഫോഴ്സ് ഓഫ് 10 N നമുക്ക് F1 ആയിട്ട് എടുക്കാം, കാരണം സ്മോൾ പിസ്റ്റണിലാണ് അത് ഫോഴ്സ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പ്രഷറാണ് കണ്ടുപിടിക്കേണ്ടത്. പ്രഷർ എന്ന് പറയുന്നത് എന്താണ്? ഫോഴ്സ് പെർ യൂണിറ്റ് ഏരിയ. അപ്പോൾ F1/A1 ചെയ്യുമ്പോൾ നമുക്ക് പ്രഷർ കിട്ടും അല്ലേ. 10/A1 എന്ന് പറയുന്നത് 0.001256, ഇത്രയും ആയിരിക്കും പാസ്കൽസ് ആയിരിക്കും എന്ത് പ്രഷർ. പക്ഷേ നമുക്ക് വേണ്ടത് ശരിക്കും പറഞ്ഞാൽ ഈ A2 ആപ്ലിക്കബിൾ ആവുന്ന ഫോഴ്സ് എത്രയാണെന്നാണ്. ഈ ക്വസ്റ്റ്യനിൽ ഫോഴ്സ് എക്സ്പീരിയൻസ്ഡ് ആണ് ശരിക്കും പറഞ്ഞാൽ കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, പ്രഷർ എന്നല്ല ഫോഴ്സ് എന്നാണ്, ചില ടെക്സ്റ്റ് ബുക്കിൽ അത് മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഫോഴ്സ് കണ്ടുപിടിക്കണം അല്ലേ. ഇവിടുത്തെ F2 ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ പാസ്കൽസിലൂടെ ഇക്വേഷൻ നമ്മളെങ്ങനെ എഴുതും? F1/A1 = F2/A2. ഇതല്ലേ പാസ്കൽസിലൂടെ ഇക്വേഷൻ. അതായത് പ്രഷർ സെയിം ആണെന്ന് മാത്രം ഓർത്താൽ മതി. കണ്ടോ, ഫോഴ്സ് ബൈ ഏരിയ ആണ് പ്രഷർ. F1/A1 = F2/A2. ഇനി ഈ വാല്യൂസ് കൊടുക്കാം. അപ്പോൾ നമുക്ക് F2 ആണ് കിട്ടേണ്ടത്.
അങ്ങനെ ആകുമ്പോൾ ഈ എ ടുവിനെ ഞാൻ അപ്പുറത്തോട്ട് കൊണ്ടുപോകണം, ഇതിനു മുമ്പ് ചെയ്ത പോലെ തന്നെ. അപ്പോൾ എ ടു എങ്ങോട്ട് പോകും? ആ ന്യൂമറേറ്ററിലേക്ക് പോകും. ഓക്കെ, ഇങ്ങനെയായി ഇക്വേഷൻ. നമുക്ക് എഫ് ടു കിട്ടുമല്ലോ, ഇതിലോട്ട് അപ്ലൈ ചെയ്താൽ മതി. എഫ് വൺ എന്ന് പറയുന്നത് എത്രയാണ്? ടെൻ ഇൻറ്റു എ ടു എന്ന് പറയുന്നത് എത്രയാണ്? ദാ ഈ വാല്യൂ തന്നിട്ടുണ്ട്, 0.02 0096 ഡിവൈഡഡ് ബൈ എ വൺ എന്ന് പറയുന്നത് 0.001256. ഇവിടെ നമുക്കിങ്ങനെ ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നത് എല്ലാം സെയിം യൂണിറ്റ്സിലായതുകൊണ്ട്, അതായത് ഇവിടെ മീറ്റർ സ്ക്വയർ, ഇവിടെ മീറ്റർ സ്ക്വയർ. ഓക്കെ, അതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടില്ല ഇങ്ങനെ നേരെ എഴുതി ഡിവൈഡ് ചെയ്യാനായിട്ട്. ഇനി എങ്ങനെ ഇത് ഡിവൈഡ് ചെയ്യും? ഇവിടെ നോക്കിയേ, ഡിനോമിനേറ്റർ നമുക്കൊന്ന് മാറ്റാം. ഇവിടെ 1, 2, 3, 4, 5, 6 ഡെസിമൽ പോയിൻറ്റ്സ് ഉണ്ട് അല്ലേ. അപ്പോൾ മുകളിലും താഴെ നമുക്ക് 10^6 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അതായത് 6 പൊസിഷൻ നമ്മൾ റൈറ്റിലോട്ട് മൂവ് ചെയ്യാൻ പോവാണ്, മുകളിലും താഴെയും. താഴെ എന്ത് ചേഞ്ച് വരുത്തിയാലും അത് മുകളിലോട്ടും റിഫ്ലക്റ്റ് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ ആൻസർ തെറ്റിപ്പോവും. അപ്പോൾ ഇവിടെ എന്ത് വരും? 10 ഇൻറ്റു ഇവിടെ 6 പോയിൻ്റ് അങ്ങോട്ട് മാറണം, 1, 2, 3, 4, 5, 6. ഓക്കെ, അപ്പോൾ അതും ഹോൾ നമ്പർ ആവും അല്ലേ. 6 പൊസിഷൻ മോൾ റൈറ്റിലോട്ട് മാറുകയാണ്, അപ്പോൾ 2, 0, 0, 9, 6 എന്നായി. താഴെയോ? താഴെ 6 പൊസിഷൻ അങ്ങോട്ട് മാറുമ്പം 1, 2, 5, 6. ഓക്കെ, ഇനി നമുക്ക് മുകളിലും താഴെയും ഡിവൈഡ് ചെയ്ത് കട്ട് ചെയ്ത് പോവാം. ഇവിടെ നമുക്ക് ലാസ്റ്റ് 2 ഡിജിറ്റ്സ് 4 മൾട്ടിപ്പിൾ ആണല്ലോ അല്ലേ. അങ്ങനെ ഇവിടെ അതെ നോക്കിക്കേ, ഇത് ലാസ്റ്റ് 2 ഡിജിറ്റ്സ് നോക്കുമ്പം 4 മൾട്ടിപ്പിൾ ആണ്. അപ്പോൾ 4 കൊണ്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം. ഇവിടെ 5, 0 ഇവിടെ 2 ഇവിടെ 4. ഓക്കെ, ഇവിടെ നോക്കുമ്പോഴോ 3 പിന്നെ 1 പിന്നെ 4. ഓക്കെ, ഇനി നമുക്ക് മുകളിലും താഴെ എന്തുകൊണ്ട് ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് പോവാം. അപ്പോൾ 10 ഇൻറ്റു ഇനി ഇവിടെ നമുക്ക് 2 കൊണ്ട് മൾട്ടിപ്ലൈ ഡിവൈഡ് ചെയ്യാം മുകളിലും താഴെ. അപ്പോൾ ഇവിടെ 2, 5, 1, 2 എന്ന് വരും. താഴെയോ? താഴെ 1, 5, 7 എന്ന് വന്നു. ഇനി നമുക്ക് വേണ്ടത് 157 2, 5, 1, 2 തമ്മിലുള്ള റിലേഷൻ. ഈ 7 ആണല്ലോ ഇവിടെ വൺസ് പ്ലേസിൽ അല്ലേ. ഈ 7 × 6 ചെയ്യുമ്പം 42 അല്ലേ. 7 × 6 = 42 കണ്ടോ, 2 അവസാനിക്കുന്നുണ്ട് കണ്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം 157 × 6 ചെയ്ത് നോക്കും. അപ്പോൾ ഇതിൻ്റെ അടുത്ത് എത്തിയില്ല. അപ്പോൾ ഞാൻ നെക്സ്റ്റ് ഓപ്ഷൻ എടുത്തു, 157 × 16 നോക്കിയപ്പോൾ ദാ 2, 5, 1, 2 കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അതായത് ദിസ് എന്ന് പറയുന്നത് 16 ആണ്. സോ 16 × 10 ആണ് ആൻസർ വരുന്നത്. 16 × 10 = 160. അപ്പോൾ 160 ഇനി നമ്മൾ ഇതെഴുതണം. എന്തെഴുതണം? യൂണിറ്റ് എഴുതണം. ഇവിടെ നോക്കിയേ, എഫ് വൺ എന്തായിരുന്നു യൂണിറ്റ്? ന്യൂട്ടൺ. അപ്പോൾ ഇവിടെയും ന്യൂട്ടൺ. അപ്പോൾ 160 ന്യൂട്ടൺ ആണ് ഫോഴ്സ് അപ്ലൈഡ് ടു ദ സെക്കൻഡ് ഏരിയ. ബിഗ് ഏരിയയിലോട്ട് വന്നപ്പോഴത്തേക്കും ഫോഴ്സ് കൂടിയത് കണ്ടോ. ഫസ്റ്റിൽ നമ്മൾ 10 ന്യൂട്ടൺ വെറുതെ ഒന്ന് ഞെക്കി എന്നുള്ള പോലെ 10 ന്യൂട്ടൺ അപ്ലൈ ചെയ്തപ്പോഴത്തേക്കും ഇവിടെ വന്നതോ 160 ന്യൂട്ടൺ ആണ്. അപ്പോൾ ഇതാണ് പാസ്കൽസ് ലോയുടെ ആപ്ലിക്കേഷൻ. കുട്ടികൾക്ക് പാസ്കൽസ് ലോ നന്നായി മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഈ ചാപ്റ്ററിലെ കൂടുതൽ കാര്യങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, താങ്ക് യു.